ഹായ്, മോട്ടോ സ്റ്റോപ്പിൽ നിന്ന് അജ്മാൻ ആഷിഖാണ്. നമ്മുടെ GSൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് സെർക്കോ മോട്ടോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ 2 പ്രീമിയം ക്വാളിറ്റി ലൈറ്റാണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. പിയയുടെ 2 ഹോണും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഈ ലൈറ്റുകളെല്ലാം കണക്ട് ചെയ്തിരിക്കുന്നത് ഈസി ക്യാനിലേക്കാണ്. ഇതാണ് ഈസി ക്യാൻ. ഓക്കെ, UAE ലൈറ്റ്സ് ആക്സസറീസൊക്കെ ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ മോട്ടോ സ്റ്റോപ്പായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, താങ്ക് യു.